ഹായ്, വെൽക്കം ബാക്ക് ടു നഴ്സറി കുട്ടീസ്. മൃഗങ്ങളെ നമുക്ക് രണ്ടായി തരംതിരിക്കാം. ഒന്ന് നമ്മൾ നാട്ടിലും വീട്ടിലൊക്കെ വളർത്തുന്ന മൃഗങ്ങളും ഒന്ന് കാട്ടിൽ വളരുന്ന മൃഗങ്ങളും. യെസ്, ഡൊമസ്റ്റിക് ആൻഡ് വൈൽഡ് ആനിമൽസ്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കുറച്ച് വൈൽഡ് ആനിമൽസിൻ്റെ പേരുകളാണ്. ലയൺ, സിംഹം അല്ലേ, ലയൺ. ആനയുടെ പേരാണ് എലഫന്റ്. ഇതെന്താണ്? ടൈഗർ. ചീറ്റ. ഈ വരയൻ കുതിരയുടെ പേരാണ് സീബ്ര. ഡിയർ. ഫോക്സ്. bear. wolf. monkey. എല്ലാ കൂട്ടുകാരും ഇപ്പോൾ വൈൽഡ് ആനിമൽസിനെ കുറിച്ച് പഠിച്ചില്ലേ? ഇനി നമുക്ക് ഒരു പ്രാവശ്യം കൂടെ ആ വൈൽഡ് ആനിമൽസിൻ്റെ പേരൊന്ന് റിപ്പീറ്റ് ചെയ്ത് പഠിച്ചാലോ? യെസ്, ലയൺ, ടൈഗർ, ചീറ്റ, സീബ്ര, elephant, deer, fox, bear, wolf, monkey. Bye bye കുട്ടീസ്. Subscribe me for more videos. Thank you. Bye bye.